ഞാൻ ഫോട്ടോ എടുക്കുവാണ് അങ്ങോട്ട് ചരിക്കാൻ വേണ്ടി ഒരു പോയാലും ഒരു കഴിഞ്ഞ ചരിച്ചു പിടിക്കാൻ കണ്ടാക്കി എന്നിട്ട് ഫോട്ടോ എടുത്തു ചരിച്ചു പിടിക്കാൻ വേണ്ടി 1 മിനിറ്റ് എന്തിനു ഓരോ വയ്ക്കുന്നത് കുറച്ച് കളയാനൊക്കെ ഉണ്ട് അപ്പം കുഴപ്പമില്ല. അപ്പോൾ ഞാൻ കളർ അറിയില്ല വെച്ച് പോകാനൊക്കെ എടുക്കും കേട്ടോ. കുറച്ച് അവർ കളയുകയും ചെയ്യും. കളയുന്നു വേണ്ട വെച്ച് അത് അതിലുള്ള കളർ കുറച്ച് കളയണ കാണിച്ചു തന്നു കഴിഞ്ഞാൽ അതിന് കളറൊക്കെ കാണില്ല. അല്ല കുറച്ച് വെച്ച് ഈ ഫോട്ടോ എന്താ അത് നമ്മൾ ഈ ഫോട്ടോ എടുക്കുമ്പോൾ കുറച്ച് അപ്പോൾ എന്താ ഏത് കളറാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓയിലിനല്ലേ പുതിയ ഓയിലാണോ? അതോ അതെ വേറെ അബദ്ധം പൊട്ടിക്കാൻ നിർത്തില്ല. അത് പോട്ടെ ഏതാ അത് പോട്ടെ. എത്ര ഉള്ളൂ? ഓയിൽ ഗീർ ഓയിൽ മാറ്റണം കേട്ടോ. ഗീർ ഓയില്ല ഞങ്ങളുടെ മോന്താണ് കേട്ടോ. ഗീർ ഓയിൽ കാസ്ട്രോൻ്റെയാണ്. ഇത് എൻജിൻ ഓയിൽ. ഓക്കെ രണ്ടും കാസ്ട്രോൻ്റാണ്. താഴത്ത് റിമൂവ് ചെയ്തിട്ടില്ലേ ഗീർ ഓയിൽ? കുറച്ച് കളഞ്ഞു. ആ കളയനെ കൂടെ കാണിച്ചു തന്നെ എന്താ റീസൺ ശരിക്കും ഒഴിയേണ്ടെന്ന് അതന്നെ പറഞ്ഞു. വേണോ വേണ്ടല്ലോ ചെറുക്കിൻ്റെ വരിക ഓട്ടം കയറിയോട്ടെ ഓട്ടം ചെരിഞ്ഞു മറിച്ചിടരുത്. ഇങ്ങോട്ട് തന്നെ കയറി വരുമോ നീ? അങ്ങനെ ഈ ഓയിൽ ഈ താഴത്തെ നെട്ട് എടുത്താലാണ് ഓയിൽ കളയുക ഫില്ല് ചെയ്യണത്. വരുന്ന കാണിച്ചു കൊടുക്കാം. കുഴപ്പമില്ല ഒന്നില്ല. കളയണ്ട. 1 ലിറ്റർ പോയി താഴെ തന്നെ കണ്ടത്. അതൊക്കെ നമ്മളിത് എടുക്കുമ്പോൾ കാണിക്കാൻ അതന്നെ ഇതൊക്കെ ഒഴിക്കുമ്പോൾ കാണിക്കണം. അപ്പോഴാണ് കസ്റ്റമർ അല്ലേ ആൾക്കാർക്ക് എപ്പോഴും മനസ്സിലാവും. അതിലറിയാൻ പറ്റും അത് ആ പുതിയ വരി പോകുന്നത്. ടൈറ്റ് ആയിട്ടില്ലേ? ഇതിനോട് ടൈറ്റ് ചെയ്തു സ്പാനോടെ തരണേ. അമൃത ടൈറ്റ് ആയിട്ട് ടൈറ്റ് ആയില്ലേ? സംഭവം ഫില്ലായില്ലേ? നെക്സ്റ്റ് 10,000 മതി ചേഞ്ച് ചെയ്യാം. ഈ ഓയിൽ കേട്ടോ. ഓക്കെ 2500 മാറ്റം എഴുതിയിരിക്കുന്നത്. ഇനി എഞ്ചിൻ ഓയിൽ 2000 മാറ്റണം. 2500 2000 അപ്പോൾ 3000 ആയി. ഓക്കെ